നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സാരി പുതിയൊരു സാരിയാണ് കേട്ടോ, ഒരു കസ്റ്റമർ കൊണ്ടുവന്നതാണ്. ഈ പുതിയ സാരിയിൽ നമുക്ക് ബോട്ട് നെക്ക് ലോങ് ബ്ലൗസും പട്ടുപാവടയും തയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ആലിലയിൽ ഇതുള്ള മെറ്റീരിയൽ പട്ടുപാവാടയുടെയും ബ്ലൗസിൻ്റെ മെറ്റീരിയൽ തിരക്കിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് അവർ സാരി കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ സാരിയുടെ മുന്താണിയാണിത് കേട്ടോ. അപ്പോൾ ഈ മുന്താണിയിൽ നിന്ന് ഇത് ഞാൻ വിചാരിച്ചു ഈ മുന്താണി ഭാഗം കൈക്കെടുക്കാം, അരക്കൈ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ കസവ് വരുന്നത് കൈക്കും, ബാക്കി ഈ വലിയ ആലിലയും ഇതും വരുന്നത് നമുക്ക് ലോങ് ബ്ലൗസിനും എടുക്കാം മുന്താണി ഭാഗത്തു നിന്ന്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് പട്ടുപാവാടയ്ക്ക് ഞുറിഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതുപോലെ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുന്താണി ഭാഗം ഞാൻ ഇത്രയാണ് എടുത്തിരിക്കുന്നത്, ഇത്രയും ഭാഗം വരെ. ഈ കസവ് ഞാൻ കയ്യിൽ വരത്തക്ക രീതിയിൽ കൈക്ക് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഇവിടുന്ന് ഇവിടം വരെ 4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ബോർഡ് നെക്കാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇറക്കം 4, അതായത് ഒരുപാട് കയറുകയും വേണ്ട ഇറങ്ങുകയും വേണ്ടാത്ത ബോർഡ് നെക്കാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കഴുത്തകലം 4 ഇഞ്ചാണ് എടുത്തത്, ബോർഡ് നെക്കിന് 4, കഴുത്തിറക്കം 3.5 വരെ എടുക്കത്തുള്ളൂ. പക്ഷെ ഞാനിവിടെ ഒരു 4 എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഇച്ചിരി താഴോട്ടിരിക്കണം. കഴുത്ത് ആ കുട്ടിക്ക് ഇച്ചിരി വണ്ണമുള്ള ആളാണ്. അപ്പോൾ കഴുത്ത് ഇങ്ങനെ ചിലർക്ക് ബോട്ടിനൊക്കെ തയ്ക്കുമ്പോൾ ഇങ്ങനെ ഇറുകി കയറിയതുപോലെ ഇരിക്കും. അതുപോലെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ ചെയ്തിട്ട് ഇവിടുന്ന് 2.5 എടുത്തു. ഇത് ഷോൾഡറാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ കഴുത്തും ബോട്ടിനൊക്കെ ആവുകൊണ്ടാണ് നമ്മൾ 4 എടുത്തത്. ഇറക്കം 3.5 4 ഇഞ്ചേ എടുക്കാവൂ. 3.5 കൂടുതലൊന്നും ബോട്ട് നെക്കിന് ആരും എടുക്കത്തില്ല. അപ്പോൾ ടോട്ടൽ ഞാൻ 7 എടുത്തിട്ടുണ്ട്. അപ്പോൾ ആം ഹോളും ഞാൻ 7 തന്നെ എടുത്തിട്ടുണ്ട്. ആം ഹോളും 7 വരെ എടുത്തു. മനസ്സിലായല്ലോ? ബോട്ട് നെക്ക് കട്ട് ബേക്കും ഫ്രണ്ടും ഞാൻ ഇതേ മെഷർമെൻറ്റ് തന്നെയാണ് ബോട്ട് നെക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നാമത്തെ വണ്ണമാണ് എടുക്കേണ്ടത്. ഒന്നാമത്തെ വണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെസ്റ്റ് എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ. അപ്പോൾ ഒന്നാമത്തെ വണ്ണം ഇവിടെ കുട്ടിക്ക് വേണ്ടത് 10 ആണ്. 10 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ഇവിടെ ഞാൻ 10 അടയാളപ്പെടുത്തിയിട്ടുണ്ട്, 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അത് കഴിഞ്ഞ് ഷോൾഡറിൽ നിന്നും താഴോട്ട് ഞാനൊരു 14 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഷോൾഡറിൽ നിന്നും താഴോട്ട് ഞാനൊരു 14 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് അവിടെയാണ് നമ്മുടെ ഷേപ്പ് എടുക്കേണ്ടത്. അപ്പോൾ ഷേപ്പ് എടുക്കേണ്ടത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഷോൾഡറിൽ നിന്നും താഴോട്ട് 14 ഇഞ്ചാണ്. അത് നമ്മൾ എടുത്തിട്ട് അവിടെ നമുക്ക് വേണ്ടത് ഷേപ്പ് വേണ്ടത് നമുക്ക് 16 ആണ്. അപ്പോൾ 16ൻ്റെ പകുതി എത്രയാണ്? 8. അപ്പം 8ൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി എടുക്കണം. അപ്പം 8ഉം തയ്യൽ തുമ്പ് 2 ഇഞ്ച് എടുത്തു. ഇനി മൂന്നാമത്തെ വണ്ണം എന്ന് പറയുന്നത് ഷോൾഡറിൽ നിന്നും താഴോട്ട് ഞാനൊരു 20 എടുത്തു. ഈ ടോപ്പിൻ്റെ ടോട്ടൽ ഇറക്കം 24 ആണ്. അപ്പോൾ ഷോർട്ട് ടോപ്പല്ലേ, ലോങ് ബ്ലൗസ് അല്ലേ. അപ്പോൾ 20 എടുത്തു. 20 നമുക്ക് അവിടെയും വേണ്ടത് ചുറ്റളവ് 20 ആണ്. അപ്പോൾ 20യുടെ പകുതി എത്രയാണ്? 10 പ്ലസ് 1 ഇഞ്ച് മാത്രമാണ് മൂന്നാമത്തെ അളവിനും ഈ ലോങ് ബ്ലൗസിനും 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഞാൻ മൂന്നാമത്തെ വണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ 10 പ്ലസ് 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്തിട്ട് താഴത്തെ വീതി എന്ന് പറയുന്നത് ഇവിടെ ഞാൻ 12 എടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഇവിടം വരെ താഴത്തെ വീതി 12 എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എല്ലാ പോയിൻറ്റുകളും കൂടി ഒന്ന് ചെയ്യാം. അതിന് നമുക്ക് ഈ ആം ഹോളൊന്ന് വരയ്ക്കണം. അപ്പോൾ ഈ പോയിൻറ്റിൽ നിന്ന് മുകളിലോട്ട് ഞാനൊരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതും ഈ ആദ്യത്തെ ഇതുണ്ടല്ലോ തയ്യൽ തുമ്പ് അല്ലാതെ അടയാളപ്പെടുത്തിയതും കൂടി നമുക്കൊന്ന് കർവാക്കി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ തയ്യൽ തുമ്പുകളെല്ലാം ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്ക് പീസും കൂടെ വെട്ടാം. ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ. ഞാൻ ഓരോ പീസായിട്ടാണ് വെട്ടിയെടുത്ത് ചെയ്യുന്നത്. സാരി തന്നെയല്ലേ, അപ്പോൾ നമുക്ക് സ്കേർട്ടിന് നന്നായിട്ട് ഞുറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. പാവാട സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇല്ലെങ്കിൽ വേറൊരു വീഡിയോ ഞാൻ ഡീറ്റെയിലായിട്ട് ചെയ്തു തരാം. ഇതിപ്പോൾ ജസ്റ്റ് ബോട്ട് നെക്കിൽ നമുക്ക് എങ്ങനെ ഒരു ലോങ് ബ്ലൗസ് തയ്ക്കാമെന്നുള്ള ഒരു ഇത് മാത്രമാണ് ഞാൻ കാണിച്ചത് കേട്ടോ. ആ കസവ് നമ്മുടെ കയ്യിൽ താഴെ വരത്തക്ക രീതിയിൽ ഹാഫ് സ്ലീവാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഹാഫ് സ്ലീവ് ആയിരിക്കും ഭംഗി. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. സ്ലീവിന് ഇതിൽ ലൈനിങ് കൂടി നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കും.
അങ്ങനെ ലൈനിങ്ങിൻ്റെ ക്ലോത്ത് ഞാൻ ഇനി അടുത്ത് ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുക്കുവാണ്. അതുപോലെ തന്നെ ലൈനിങ് അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മീതെ വെച്ച് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനതായത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും കട്ട് ചെയ്തിട്ടുണ്ട്, ലോങ് ബ്ലൗസിൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബോട്ട് നെക്കാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബോട്ട് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് 4 ഇഞ്ചാണ് കഴുത്തകലം എടുത്തത്. ഇറക്കം 3.25 4. അപ്പോൾ നമ്മുടെ ആ കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് എത്ര വേണം, ഇങ്ങനെ നമുക്ക് ഞെരുങ്ങി നിൽക്കണ്ട എന്നുണ്ടെങ്കിൽ നമുക്കൊരു 4.25 വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4.25 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിച്ചിട്ട് ബോട്ട് നെക്ക്. അപ്പോൾ ബേക്ക്, ഫ്രണ്ട്, ലൈനിങ്, അങ്ങനെ 4 തുണിയുണ്ട് കേട്ടോ. അപ്പോൾ ബോട്ട് നെക്ക് എന്ന് പറയുമ്പോൾ ഞാനിവിടെ സ്റ്റിഫൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് കസവിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ സ്റ്റിഫ് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് തെളിഞ്ഞ് കാണാനും പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു 4 കഴുത്തകലം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിഫൊന്നും വെക്കാതെ എടുക്കുമ്പോഴത്തേക്കും ഇച്ചിരി കൂടെ ഒരു വിരിവ് കിട്ടും. ആ ഒരു കഴുത്തിന് ഇച്ചിരി കൂടെ ഒരു ബോട്ടായി കിട്ടും. മനസ്സിലായി? നമ്മൾ സ്റ്റിഫ് വയ്ക്കുമ്പോൾ നമ്മൾ കറക്റ്റ് പോയിന്റിൽ അവിടെ നമ്മൾ എടുക്കുന്ന അതുവരെ തന്നെ നിൽക്കും. പക്ഷേ ഇച്ചിരി കൂടി ബോട്ട് ഇച്ചിരി കൂടെ ഒരു നീളം ബോട്ട് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിഫ് വയ്ക്കാതെ ചെയ്യുന്നതായിരിക്കും ബോട്ട് നെക്കിന് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതും കൂടി കട്ട് ചെയ്യാം. അപ്പോൾ ആ ബോട്ട് നെക്ക് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കേട്ടോ. ഇങ്ങനെ ബോട്ട് നെക്ക് കട്ട് ചെയ്ത് അപ്പോൾ നമുക്കിത് ബോട്ട് പോലെ വരണം. അപ്പോൾ സ്റ്റിച്ചും കൂടെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഇത് ഇങ്ങനെ നൂത്ത് വെച്ചിട്ട് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബോട്ട് നെക്കിൽ നമ്മളെ ലോങ് ബ്ലൗസ് ഇതാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ് ഇതിൻ്റെ പുറത്ത് വെച്ച് അരേഞ്ച് വിട്ട് അടിച്ച് തിരിച്ച് മറിച്ചിട്ട് സാധാരണ നമ്മൾ നെക്ക് ചെയ്യും പോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് ഞാൻ ഇതിനെ കസ്റ്റമറിനെ കൊണ്ട് ഇടിപ്പിച്ചിട്ടും കൂടി ഒരു ഫോട്ടോ ഷോർട്ടായിട്ടെങ്കിലും ഇട്ട് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന സബ്സ്ക്രൈബേഴ്സിനും നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാം 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ താങ്ക് യു സോ മച്ച്.